Assalamualaikum friends, welcome to JEERA's kitchen. ഇന്നത്തെ സ്പെഷ്യൽ സപ്പോട്ട പോള ചോക്ലേറ്റ് ചിക്കൻ സ്നാക്സ് റെസിപ്പിയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കിടക്കാം. സപ്പോട്ട 2, മുട്ട 5, 4 ഈത്തപ്പഴം, 2 ടീസ്പൂൺ ഷുഗർ, 2 ടീസ്പൂൺ മിൽക്ക് പൗഡർ, തൊലി കളഞ്ഞു വെച്ച സപ്പോട്ട, 5 മുട്ട, 1 ഡ്രോപ്പ് വാനില എസൻസ്, ഈത്തപ്പഴം കുരു കളഞ്ഞത്, ഇവയെല്ലാം ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ശേഷം ഒരു പാൻ വെച്ച് അതിലോട്ട് ഗീ ആഡ് ചെയ്യാം. അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം അടച്ചു വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ശേഷം അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യാം. ഇത് വേവാനായിട്ട് ഒരു 20 മിനിറ്റ് വേണ്ടി വരും. തീ കുറച്ചിട്ട് വെക്കുക. അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു പഴയ തട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സപ്പോട്ട പോള ഇവിടെ റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സപ്പോട്ട പോളയാണ്. അടുത്തത് നമുക്ക് ചോക്ലേറ്റ് ചിക്കൻ സ്നാക്സ് റെഡിയാക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് വഴറ്റിയെടുക്കുക. ശേഷം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ ഫ്രൈ ചെയ്തത്, മല്ലിയില ഇവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക. മസാല റെഡിയായി. ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കുക. 1 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, കുറച്ച് ജീരകം, ഉപ്പുപൊടി, വെള്ളവും ചേർത്ത് മാവ് കുഴച്ചെടുക്കാം. മാവ് റെഡിയായി. ഇനി നമുക്കൊരു പൂരിയുടെ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. ഈ ഫില്ലിങ് വെച്ച് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് സ്നാക്സ് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യണേ.